ലക്ഷ്യത്തിലെത്തുമ്പോൾ കൈയടിക്കുന്നവരെയല്ല, ലക്ഷ്യത്തിലെത്തും വരെ കൈപിടിച്ചവരെയാണ് നാം എപ്പോഴും ഓർക്കേണ്ടത്. വേനലാണെന്നറിഞ്ഞിട്ടും കൂടെ നിൽക്കുന്ന നമ്മുടെ വസന്തമായി മാറുന്നവർ, അതെത്രയേറെ ആളുകളുണ്ട് നമ്മുടെ കൂടെ എന്നതിലല്ല, അതിൽ നമ്മെ ചേർത്ത് നിർത്തുന്നവരും ഓർത്തുവെക്കുന്നവരും എത്ര ഉണ്ട് എന്നതിലാണ് കാര്യം. ചിലർ എപ്പോഴും കൂടെയുണ്ട്, നിഴലായിട്ടല്ല, നമ്മുടെയൊക്കെ ശ്വാസമായിട്ട്. ചേർത്ത് പിടിക്കുവാൻ ഒരു നല്ല സ്നേഹമുണ്ടെങ്കിൽ തീരാവുന്ന സങ്കടങ്ങളൊക്കെ ഉള്ളെന്നേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ. മിണ്ടാൻ ഒരുപാട് പേരൊന്നും വേണമെന്നില്ല, ഒരുപാട് മിണ്ടുന്ന ഒരാളായാലും മതി. അതൊന്നും ഒന്നിനോടും ഉപമിക്കുവാനാവില്ല. അത് അവരിലല്ലാതെ മറ്റാരിലും നമുക്ക് കാണുവാനുമാവില്ല. ആഗ്രഹിക്കാത്ത നിമിഷത്തിലായിരിക്കും അതൊക്കെ ചിലപ്പോൾ നമ്മളിൽ വന്നു ചേരുന്നത്. നമ്മൾ പറയാതെ തന്നെ നമ്മളെ മനസ്സിലാക്കുന്നവർ, കണ്ടുമുട്ടാൻ എന്തേ ഇത്ര വൈകിയെന്ന് പലവട്ടം ചിന്തിപ്പിക്കുന്ന നമ്മുടെ കൂട്ടുകെട്ടുകൾ.